हाय फ्रेंड्स वीडियो आईटल नामिंद वन नाम वीडियो आ वीडियो फेलड आवे आई पकाना नाम इन ई वीडियो वन नाम वीडियो एंणुच्चा नाम कट्टी मेशीन उपयोगी और काड़वटी मेशीन काड़वटी मेशीन नलव वर्क पक्षे अ प्रॉब्लम അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. കാരണം ഇതുപോലത്തെ മെഷീനുകൾ ആരെങ്കിലും ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രവർത്തനം എങ്ങനെയായിരിക്കും അതിന്റെ ദോഷഫലങ്ങൾ എന്തായിരിക്കും എന്ന് അവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഗൈസ് നമ്മൾ കട്ടി മെഷീനെ കൊണ്ട് ഒരു കാർഡ് വെട്ടി മെഷീൻ ഉണ്ടാക്കിയിരുന്നു. ഇതുപോലെ വള്ളി ഇതിന്റെ മേൽ ഫിറ്റ് ചെയ്തുകൊണ്ട് ഒരു മെഷീൻ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഇത് സക്സസ് ആണെങ്കിലും കുറച്ച് വർക്ക് ചെയ്യുന്ന സമയത്ത് മെഷീൻ നല്ലവണ്ണം ചൂടാവുന്നുണ്ട്. ചൂടായിട്ട് മെഷീന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പുക വരാനും തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പരിപാടി ഇവിടെ നിർത്തിവെച്ചതാണ്. മെഷീൻ ഇതാ ഇത് മുതൽ ഈ ഭാഗം വരെ ഇപ്പോൾ നല്ലവണ്ണം ചൂടായിക്കിന്. കുറച്ച് കൂടുതൽ വർക്ക് ചെയ്യിച്ചിട്ടുണ്ടെങ്കിൽ ഈ മെഷീൻ കത്തി പോവേനു. ഒരു 5-10 മിനിറ്റ് വർക്ക് ചെയ്തപ്പോൾ തന്നെ മെഷീൻ നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. പുക വരികയും അതുപോലെ നല്ല വാസനയും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പരിപാടി ഇവിടെ ഒഴിവാക്കിയതാണ്. നമ്മൾ ഈ കാട് വെട്ടി മെഷീൻ ഉണ്ടാക്കിയത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതുപോലത്തെ സപ്പോർട്ട് വള്ളി വാങ്ങി ശേഷം കട്ടി മെഷീൻ്റെ മുകളിലുള്ള ഈ മൂടി അഴിച്ചെടുത്തു. അതിനുശേഷം ഈ ഒരു അറ്റം ഒരു ഹോളിലൂടെ ഉള്ളിലേക്ക് എടുക്കുക, മറ്റേ അറ്റം ഈ ഹോളിലൂടെ പുറത്തേക്ക് എടുക്കുക. അതിനുശേഷം ഇതുപോലെ ഇതിൻ്റെ മുകളിൽ കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ മെഷീൻ ഉണ്ടാക്കിയത്. ഇത് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, അതുപോലെ പുല്ലുകളും പോകുന്നുണ്ട്. പക്ഷേ മെഷീൻ നല്ലോണം ചൂടാണ്ട് പുല്ല് വെട്ടിയത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇവിടെയാണ് നമ്മൾ പുല്ല് വെട്ടിയത്. പുല്ല് വെട്ടിയ സ്ഥലത്തൊക്കെ നല്ലവണ്ണം പുല്ല് പോയിട്ടുണ്ട്, അടിപൊളിയായിട്ട് പുല്ല് പോയിട്ടുണ്ട്. ഈ ഭാഗത്താണ് നമ്മൾ വെട്ടിയത്. പുല്ലൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്, പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മെഷീനും അടിപൊളിയായിട്ട് പോകും. അപ്പോൾ സംഭവത്തിൽ നമ്മൾ മെഷീൻ നല്ലവണ്ണം വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇതാണ് കുഴപ്പം. പെട്ടെന്ന് ചൂടാവും, ചിലപ്പോൾ കത്തിപ്പോകാനും സാധ്യതയുണ്ട്. ഈ മെഷീൻ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്തൊന്നും ചൂടാവുന്നില്ല. നമ്മൾ ഇങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് നല്ലവണ്ണം ചൂടാവുന്നുണ്ട്. ആ ചൂടാവാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നല്ല കട്ടിയുള്ള പുല്ല് വെട്ടുന്ന സമയത്ത് ഈ മെഷീൻ ഇങ്ങനെ ലോഡാവും. സ്പീഡിൽ കറങ്ങാതെ ചില സമയത്ത് ഇങ്ങനെ ലോഡാവും. ആ ലോഡാവുന്ന സമയത്താണ് മെഷീൻ ഇങ്ങനെ ചൂടാവുന്നത്. അപ്പോൾ അധികം ഇങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ ആ മെഷീൻ തന്നെ കേടാണ്. ഈ മെഷീൻ ഉണ്ടാക്കിയതിന് ശേഷം നമ്മളിങ്ങനെ വീലൊക്കെ കൊടുത്ത് സെറ്റപ്പാക്കി എടുത്തിരുന്നു. പക്ഷേ അത് വിജയിക്കാതെ കാരണം നമ്മൾ വീഡിയോ ഒഴിവാക്കിയതാണ്. ഇതുപോലത്തെ ചാനലൊക്കെ ഉപയോഗിച്ച് നല്ല വീലൊക്കെ കൊടുത്ത് സെറ്റപ്പാക്കി എടുത്തിരുന്നു. പക്ഷേ നമ്മളത് വർക്ക് ചെയ്യിപ്പിച്ചപ്പോൾ അത് അത്ര സക്സസ് അല്ല എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് നമ്മൾ ആ പരിപാടി ആ വീഡിയോ നമ്മൾ ഒഴിവാക്കിയത്. അപ്പോൾ നിങ്ങൾക്കും ഇത് ഉപകാരമാകുമെന്ന് കരുതിക്കൊണ്ടാണ് ഇപ്പോൾ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ റിസ്ക് എടുത്ത് വീണ്ടും ചെയ്തു നോക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്തു നോക്കുക. മെഷീന് ചൂടാവാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ട്രിക്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും വിജയിക്കും. ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഉണ്ടായ അനുഭവം നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രം. ഈ മെഷീൻ്റെ ചൂട് മാറിക്കിട്ടാൻ വേണ്ടി, ഇത് തണുത്ത് കിട്ടാൻ വേണ്ടി അരമണിക്കൂറിലേറെ സമയമെടുത്തിട്ടുണ്ട്. നമ്മുടെ മെഷീന് കംപ്ലയിൻ്റ് ആയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് അത് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കണം. അപ്പോൾ നമുക്ക് മറ്റൊരു അവസരം ലഭിക്കുകയാണെങ്കിൽ കാടുവെട്ടി മെഷീൻ വേറൊരു കോലത്തിൽ ഉണ്ടാക്കി നിങ്ങളെ കാണിക്കും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ വ്യസന സമയത്തും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സന്തോഷപൂർവ്വം മറ്റൊരിക്കൽ തിരിച്ചു വരാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയ പുതിയ അറിവുകൾക്കായി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം അങ്ങോട്ട് ചെയ്തേക്കേ.